every creatures in earthly dwelling. Human beings demands aesthetic, technology, competence, quality, elegance, cost-effective, environment-friendly. Green building, vastu, trust, commitment. Aditya Engineering Services make it happen. Welcome to Dhuni Fast News. രാജ്യത്ത് 10,229 പേർക്ക് കൂടി കോവിഡ്. 125 കോവിഡ് മരണങ്ങൾ കൂടി സ്ഥിരീകരിച്ചതോടെ ആകെ കോവിഡ് മരണങ്ങൾ 463,655 ഉയർന്നു. കഴിഞ്ഞ ദിവസത്തെ അപേക്ഷിച്ച് 9.2% കുറവാണ് ഇന്ന് രേഖപ്പെടുത്തിയത്. 11,926 പേർ കൂടി രോഗമുക്തി നേടിയതോടെ രാജ്യത്താകമാനം 3,38,49,785 പേർ രോഗമുക്തരായി. അതേസമയം കഴിഞ്ഞ 24 മണിക്കൂറിനിടെ 5,848 കോവിഡ് കേസുകളും 46 മരണവും കേരളത്തിലാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. രാജ്യത്ത് ഇതുവരെ 3,44,47,536 പേർ കോവിഡ് ബാധിതരായി. 1,34,096 പേരാണ് നിലവിൽ ചികിത്സയിലുള്ളത്. 523 ദിവസത്തിനുള്ളിലെ ഏറ്റവും കുറഞ്ഞ നിരക്കാണിത്. കേരളത്തിൽ നാളെയും ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും ജാഗ്രത തുടരണമെന്നും തമിഴ്നാട് വെതർമാൻ. പത്തനംതിട്ട കോട്ടയം ജില്ലകളിൽ പെയ്ത കനത്ത മഴ വരും മണിക്കൂറുകളിൽ ക്രമേണ കുറഞ്ഞു തുടങ്ങും. എന്നാൽ മധ്യ കേരളത്തിലേക്കും വടക്കൻ കേരളത്തിലേക്കും മഴമേഘങ്ങൾ മാറുന്നതോടെ ഈ ജില്ലകളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും ജാഗ്രത പാലിക്കണമെന്നും മുന്നറിയിപ്പുണ്ട്. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ് പ്രകാരം അടുത്ത 3 ദിവസം കൂടി ശക്തമായ മഴയ്ക്ക് സാധ്യത ഉള്ളതിനാൽ അതീവ ജാഗ്രത തുടരണമെന്ന് മുഖ്യമന്ത്രി അറിയിച്ചു. അതേസമയം എറണാകുളം, ഇടുക്കി, തൃശൂർ ജില്ലകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. കക്കി, ഇടുക്കി ഡാമുകൾ തുറന്നുവിട്ടു. വൈദ്യുതി ജലവകുപ്പുകളുടെ വിവിധ ഡാമുകളിൽ നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ട്. ദേശീയ ദുരന്ത പ്രതികരണ സേനയുടെ 3 ടീമുകൾ നിലവിൽ സംസ്ഥാനത്തുണ്ട്. 4 ടീമുകൾ നാളെ രാവിലെയോടെ എത്തും. ഡിഫൻസ് സെക്യൂരിറ്റി കോർപ്സിന്റെ 2 ടീമുകൾ ആവശ്യമെങ്കിൽ കണ്ണൂർ, വയനാട് ജില്ലകളിലേക്ക് തയ്യാറാണ്. അടിയന്തര സാഹചര്യം നേരിടാൻ പോലീസും ഫയർഫോഴ്സും സജ്ജമാണെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കി. മണ്ഡലകാല മകരവിളക്ക് ഉത്സവത്തിനായി ശബരിമല ക്ഷേത്ര നട ഇന്ന് തുറക്കും. സംസ്ഥാനത്ത് പ്രതികൂല കാലാവസ്ഥ തുടരുന്ന പശ്ചാത്തലത്തിൽ ആദ്യ 3 ദിനങ്ങളിൽ തീർത്ഥാടകരുടെ എണ്ണത്തിൽ നിയന്ത്രണമുണ്ടെങ്കിലും ദർശനത്തിനെത്തുന്നവർക്ക് പ്രതിസന്ധി ഉണ്ടാകില്ലെന്ന് ജില്ലാ ഭരണകൂടം അറിയിച്ചു. ഇന്ന് വൈകിട്ട് 5 ക്ഷേത്ര നട തുറക്കും. ശബരിമല ഉൾപ്പെടുന്ന മലയോര മേഖലയിൽ അതീവ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഏവർക്കും ദർശന സൌകര്യം ഒരുക്കുമെന്ന് ജില്ലാ കളക്ടർ ദിവ്യ എസ് അയ്യർ പറഞ്ഞു. നിലവിൽ പമ്പാസ്നാനവും അനുവദിക്കില്ല. വെർച്വൽ ക്യൂ വഴി ബുക്ക് ചെയ്തു വരാൻ സാധിക്കാത്തവർക്ക് മറ്റൊരു ദിവസം ദേവസ്വം ബോർഡ് അനുവദിച്ചു നൽകും. റിസർവേഷൻ സർവീസ് നവംബർ 21 വരെ നിർത്തിവയ്ക്കുമെന്ന് റെയിൽവേ അധികൃതർ അറിയിച്ചു. കോവിഡിന്റെ പശ്ചാത്തലത്തിൽ കൊണ്ടുവന്ന മാറ്റങ്ങൾ പുനഃസ്ഥാപിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് നടപടി. രാത്രി 11:30 മുതൽ പുലർച്ചെ 5:30 വരെയാണ് റിസർവേഷൻ സർവീസ് നിർത്തിവയ്ക്കുന്നത്. ഈ സമയത്ത് വെബ്സൈറ്റ് വഴിയുള്ള വിവരാന്വേഷണവും സാധ്യമാവില്ല. പാലക്കാട് മമ്പറത്ത് RSS പ്രവർത്തകനെ വെട്ടിക്കൊലപ്പെടുത്തി. കൊലപാതകത്തിന് പിന്നിൽ SDPI എന്ന ആരോപണം. എലപ്പുള്ളി സ്വദേശി സഞ്ജിത്ത് ആണ് മരിച്ചത്. ഇന്ന് രാവിലെ 9 മണിയോടെയായിരുന്നു കൊലപാതകം. ഭാര്യയുമായി ബൈക്കിൽ വരികയായിരുന്ന സഞ്ജിത്തിനെ കാറിലെത്തിയ അക്രമികൾ വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു. കാറിൽ 4 പ്രതികളുണ്ടായിരുന്നുവെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. സഞ്ജിത്തിന്റെ ബൈക്ക് തടഞ്ഞു നിർത്തിയ അക്രമികൾ ഭാര്യയുടെ മുന്നിൽ വെച്ച് തലങ്ങും വിലങ്ങും വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു. സംഭവം രാഷ്ട്രീയ കൊലപാതകമാണ് എന്ന സൂചനകൾ പുറത്തുവരുന്നുണ്ട്. നേരത്തെയും പ്രദേശത്ത് ചില രാഷ്ട്രീയ സംഘർഷങ്ങൾ ഉണ്ടായിരുന്നു. അതിന്റെ തുടർച്ചയാണ് ഈ സംഭവമെന്നാണ് പോലീസ് സംശയിക്കുന്നത്. കൊലപാതകത്തിന് പിന്നിൽ SDPI ആണെന്ന് BJP പാലക്കാട് ജില്ലാ അധ്യക്ഷൻ KM ഹരിദാസ് ആരോപിച്ചു. റോയൽ ടീഷർട്സ് എക്സ്ക്ലൂസീവ് മെൻസ് വെയർ ഷോറൂം, റോയൽ പ്ലാസ ബിൽഡിംഗ്, ഓപ്പോസിറ്റ് KSRTC പെരിന്തൽമണ്ണ. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഞങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ആ ബെൽ ബട്ടണും കൂടി ക്ലിക്ക് ചെയ്യുക.